അല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് എന്താ പരിപാടി? എന്താ ഉണ്ടാക്കാൻ പ്ലാന്? എന്നു പ്ലാനിങ് ഒന്നും വേണ്ട, നേരെ വിട്ടോ നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക്. അപ്പം അവിടെ എന്താണെന്നറിയില്ലേ, ഹൈദരാബാദി ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചുതരാം. അപ്പം ആദ്യം അതിന് വേണ്ടിയിട്ട് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ 1 kg ചിക്കനിലോട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പം ഞാൻ 4 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിവെക്കാം. പിന്നല്ലേ, ഇതിന് തക്കാളി വേണ്ടട്ടാ. തക്കാളി ഇല്ലാത്ത ബിരിയാണിയാണ് ഇത്. അപ്പം ആദ്യം ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പകുതിയിലേറെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടി ഐറ്റംസ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് ഗരം മസാല പൗഡർ. വീട്ടിൽ പൊടിച്ചതാകുമ്പോൾ ടേസ്റ്റ് കൂടും. പിന്നെ ഓയിലും നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ രണ്ടും കൂടി എല്ലാതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അണ്ട് കുഴച്ചിട്ട് വെക്കാം. പിന്നെ പുളി കുറവായതുകൊണ്ട് കുറച്ച് ചെറുനാരങ്ങ പിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടാ. ഇത് അവിടെ കിടന്നോട്ടെ, ഒരു 5 മിനിറ്റ് അവിടെ കിടക്കട്ടെ എന്നേ. ഇനി നമുക്ക് റൈസ് ഒന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടാ. അതും 5 മിനിറ്റ് നിന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക, റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഞാനതിലോട്ടെ നമ്മൾ ഒനിയൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അരിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല ഇട്ടെടുക്കുക, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അരിയില്ലേ, പകുതി വേവായാൽ മതി, നല്ലോണം കുക്കായി കിട്ടണ്ടേട്ട. പകുതി വേവായാലേ നമുക്ക് ഊറ്റിയിട്ട് മാറ്റി വെക്കട്ടാ. ഇനിയും ഒരു പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് ഇട്ടാൽ മതി, കാരണം നമ്മൾ അതിൽ ഓയിലും നെയ്യ് ഒഴിച്ചതുകൊണ്ട് ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ചാൽ മതിയേ. എന്നിട്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് അതിലോട്ടിട്ടുകൊണ്ട് അതും ഒരു പകുതി ഒന്ന് കുക്കായാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ദമ്മിൽ കടന്നിട്ടാവാനുള്ളതാണ് കേട്ടാ. അതിനാണ് പകുതി ആയാൽ മതി എന്ന് പറഞ്ഞത്. ഇനി മല്ലിയിലയും കുറച്ച് നമ്മൾ പൊഴിച്ചെടുത്ത ഉള്ളി ഇട്ടുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇടുന്നുണ്ടേ. നമ്മൾ ഊറ്റി വെച്ച ചോറ് അതിലോട്ട് ഇട്ടുകൊണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ടേ. പിന്നെ ഇതിലോട്ട് സാഫ്രോണ് ഞാൻ മിൽക്കിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചതായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കെടുക്കട്ടെ എന്നേ. പിന്നെ ഉള്ളിയും അതേപോലെ തന്നെ നമ്മളെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടുകൊണ്ട് ഒന്ന് മൊഞ്ച് കൂട്ടി, അല്ല ദമ്മ് തുറക്കുന്ന സമയത്ത് കാണാനൊരു ലുക്ക് വേണ്ടേ. ഇനി നമുക്ക് ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് നന്നായിട്ട് ദമ്മ് ചെയ്തെടുക്കണം. അതും ഒരു 10-15 മിനിറ്റോളം ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റും കൂടി അത് ഇറക്കി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ദമ്മ് പൊട്ടിച്ചാൽ മതി കേട്ടാ. അപ്പം നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ച് കണ്ടില്ലേ, എന്താ മൊഞ്ച്, കാണാൻ തന്നെ എന്ത് രസമാണ്. ഇല്ലേ കഴിക്കാനല്ലേ ഇനി രസം ഉണ്ടാകുന്നൊരു ഡൗട്ട് ഉണ്ടാവില്ല നിങ്ങൾക്ക്. ഒന്നും പഠിക്കണ്ട, അസല് ടേസ്റ്റാണ്. ഹൈദരാബാദി ബിരിയാണീൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ, ഇതിലിട്ട് തക്കാളി വേണ്ട. തക്കാളിക്ക് വില കൂടിയ ടൈമിൽ ഇതെന്തേ അറിയാതെ പോയി എന്നാണ് എൻ്റെ ഡൗട്ട്. പിന്നല്ലേ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഒപ്പം കൂടിക്കൊള്ളിട്ടാ, നല്ല റെസിപ്പീസ് ഇനിയും വിട്ടരണ്ടേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്തെടുത്തോളേ, എനിക്കതൊരു ഉപകാരമാകും.